Hi friends, we are going to periodic table element in block, period, group. We are going to periodic table. We are going periodic table. Group, 7 period. We are going block. S block, P block, D block. S, P, D, F. This is the column. S block. This is the D block, P block, F block. This is the first period. Hydrogen, helium, first period. Second, lithium, beryllium, boron, carbon, nitrous, oxygen. Fluorine, neon, second period. This is the 7th period. Group. First, group, second group, third group, fourth group, fifth group, angane 18 group aanu ullathu. Namukku oru elementinte atomic number thannirunnal adinte period eda, block eda, group eda annu kandupidikkananu innu nammal nokkan povunnathu. Namukku example vechittu cheyya. Adeyda atomic number LA eda thannirikka. Atomic number LA eda ethraana 3 aanu. 3 aanu adinte atomic number. Adinte block, period, group, and we can do that. Now, what do we do? Sub electronic configuration. 1s2, 2s1. Okay? Last the electron outside S shell. That is lithium. S block. Lithium, S block. Okay? That is the period. Highest shell number. Okay? 1, 2, this is the shell number. Then, highest shell number is 2. 2 is the period. Lithium is the period. Second, pin is the group. Group is the last S block. Ethre electron S shell is the S block. Last the electron, ethra nano la noca, or electron anula, group 1 nana. Okay, anka noca lithium, lithium edutu, lithium S block ana namla kandva, pidichu it S block ana, pinne, period second ana 1 2, second period ana, group 1 ana, group 1. Now, we will take an example of the code. We will clear the nitrogen. Nitrogen. Nitrogen is atomic number 7. This is the period. Group block. That is the 1s2, 2s2, 2p3. Okay, pinnal namukku endu manasilaga idu last the electron avasanichirikkunna p shell aanu adhaan idu p block aanu p block. Okay, pin namukku kandupidikkunnathu idinte period aanu edaanannaanu period. Okay, periodum groupum kandupidikkanam. Period ennu parayunnathu highest aayittulla shell number nokkiyaa second period aanu. പിന്നെ നമുക്ക് കണ്ടുപിടിക്കുന്നത് ഗ്രൂപ്പ് നമ്പർ ആണ് ഗ്രൂപ്പ് നമ്പർ ആണ് ഗ്രൂപ്പ് നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് പി ബ്ലോക്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകതയുണ്ട് ലാസ്റ്റത്തെ പി ഷെല്ലിലെ ഇലക്ട്രോൺ എത്രയാണെന്ന് നോക്കുക നമ്പറോ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ പി ഷെല്ലിലെ ഇലക്ട്രോണിന്റെ എണ്ണം എത്രയാണെന്ന് നോക്കുക പി ഇലക്ട്രോൺ എത്രയാണെന്ന് നോക്കുക പ്ലസ് 12 ആഡ് ചെയ്യുക 3 plus 12. What do you want to do? 12. Okay. 12 groups are going to be P block. 12. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. 12 groups are going to start P block. அப்ப இந்த group number கண்டுபிடிக்க வேண்டியிட்ட அப்ப நீங்க common sense ல சிந்திச்சு கொள்ளுங்க
പി ബ്ലോക്ക് എലമെൻ്റ് ആണെങ്കിൽ അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത് 13-ലൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുകയാണ്, തെറ്റിക്കരുത്. ഓക്കെ, അപ്പം എത്രയാണ്? 15. നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം, നമ്മൾ കണ്ടുപിടിച്ചതൊക്കെ കറക്റ്റ് ആണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ, എന്താണ് നമ്മൾ കണ്ടുപിടിച്ചത് കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ എത്രയായിരുന്നു? നൈട്രജൻ ആയിരുന്നു എടുത്തത്. നൈട്രജൻ്റെ ബ്ലോക്ക് പി ബ്ലോക്ക് ആണെന്ന് കണ്ടുപിടിച്ചു. പിന്നെ പിരീഡ് സെക്കൻഡ് ആണെന്ന് കണ്ടുപിടിച്ചു, അതും കറക്റ്റ് ആണ് പിരീഡ്. പിന്നെ ഗ്രൂപ്പ്, ഗ്രൂപ്പ് കണ്ടുപിടിച്ചത് 15. അത് എങ്ങനെയാണെന്ന് ഒന്ന് പറയാം. ലാസ്റ്റത്തെ പി ഇലക്ട്രോൺ എത്രയാണെന്ന് എടുത്തു, അത് പ്ലസ് 12 ആണ് ഗ്രൂപ്പ് പി ബ്ലോക്കിൻ്റെ കേസിൽ. ഇത് മാറിപ്പോരുത്. ഓക്കെ, എക്സാമ്പിൾ ചെയ്യാം. അടുത്തത് സ്കാൻഡിയത്തിൻ്റെ ചെയ്യാം. സ്കാൻഡിയം C21 ആണ് സ്കാൻഡിയം. അതിൻ്റെ നമുക്ക് സബ്ഷീൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാം. 1s2, 2s2, 2p6, 3s2, 3p6, പിന്നെ 4s2, 3d1. നമുക്കറിയാം 4s ഫിൽ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ 3d ഫില്ല് ചെയ്യുകയുള്ളൂ. കാരണം എനർജി കൂടിപ്പോകുന്നതിനനുസരിച്ചാണ് നമ്മൾ ഓരോ ഷെല്ലും ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ 4s-നേക്കാളും എനർജി കൂടുതൽ 3d-ക്കാണ്. 4s-നേക്കാളും എനർജി കൂടുതൽ 3d-ക്കായതുകൊണ്ട് 4s ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ 3d ഫില്ല് ചെയ്യുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതാണ് അതിൻ്റെ? നമ്മൾ ലാസ്റ്റ് ഫില്ല് ചെയ്തത് ഡി അല്ലേ? അപ്പോൾ ഇത് ഡി ബ്ലോക്കാണ്. ഡി ബ്ലോക്ക്, സ്കാൻഡിയൻ ഡി ബ്ലോക്ക്. പിന്നെ നമുക്ക് പിരീഡ്, ഹയസ്റ്റ് ഷെൽ നമ്പർ നോക്കും. 4 പിരീഡ്, പിരീഡ്. പിന്നെ നമുക്ക് എന്താണ് ഗ്രൂപ്പാണ് കണ്ടുപിടിക്കേണ്ടത്. ഗ്രൂപ്പ് ഡിയുടെ കാര്യത്തിലും ഒരു വ്യത്യാസമുണ്ട്. ഡി ലാസ്റ്റത്തെ ഡി ഷെല്ലിലെയും എസ് ഷെല്ലിലെയും കൂടി ഇലക്ട്രോണിൻ്റെ എണ്ണം ആഡ് ചെയ്യണം. ഡി സബ് ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം പ്ലസ് എസ് സബ് ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം. അപ്പോൾ ഇത് എത്രയായിരിക്കും? 3 ആണ്. ഇവിടെ 1, ഇവിടെ 2. ഗ്രൂപ്പ് നമ്പർ 3 നമ്മൾ കണ്ടുപിടിച്ചത് ശരിയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. സ്കാൻഡിയം SC സ്കാൻഡിയം, എൻ്റെ അറ്റോമിക് നമ്പർ 21. നമുക്കറിയാം ഡി ബ്ലോക്കാണ്, ഡി ബ്ലോക്കാണ്. പിന്നെ 4th പിരീഡാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചത്. ഹയസ്റ്റ് ഷെൽ നമ്പർ, ഹയസ്റ്റ് ഷെൽ നമ്പർ 4 വന്നേക്കണം. 4, 1, 2, 3, 4. അപ്പോൾ പിരീഡ് 4 ആണ്. പിന്നെ ഗ്രൂപ്പ് 3 ആണെന്നും കണ്ടുപിടിച്ചു. 1, 2, 3, ഗ്രൂപ്പ് 3 ആണ്. ഓക്കെ, മനസ്സിലായല്ലോ. എസ് ബ്ലോക്കിൻ്റെ ആണെങ്കിൽ എസ് സബ് ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം മാത്രം എടുക്കുക. പി ബ്ലോക്കിൻ്റെ ആണെങ്കിൽ പിയുടെ ഇലക്ട്രോണിൻ്റെ എണ്ണം പ്ലസ് 12 ആഡ് ചെയ്യുക. ഡി ബ്ലോക്കിലെ ആണെങ്കിൽ ഡി സബ് ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം പ്ലസ് എസ് സബ് ഷെല്ലിലെ ഇലക്ട്രോൺ. ലാസ്റ്റത്ത് വരുന്ന ഡി സബ് ഷെല്ലിലെ ഇലക്ട്രോൺ പ്ലസ് എസ് സബ് ഷെല്ലിലെ ഇലക്ട്രോൺ ലാസ്റ്റത്തെ. ഓക്കെ, നമുക്ക് അടുത്ത ഒന്ന് രണ്ട് എക്സാമ്പിളുകൂടെ, കുറച്ച് എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് തറായിട്ട് പഠിക്കാം. ആർഗൺ 18, ഇതിൻ്റെ നമുക്ക് 1s2, 2s2, 2p6, 3s2, 3p6. അപ്പോൾ പിയിലാണിത് അവസാനിക്കുന്നത്, അത് കാരണം ഇത് പി ബ്ലോക്ക് എലമെൻ്റ് ആണ്. എന്താണ് ഹയസ്റ്റ് ഷെൽ നമ്പർ 3 ആണ്. ഇതിൻ്റെ പിരീഡ് എന്ന് പറയുന്നത് 3 ആണ്. പിന്നെന്താണ് ഗ്രൂപ്പ് നമ്പർ, ഗ്രൂപ്പ്, ഗ്രൂപ്പ് എത്രയാണ്? പി സബ് ഷെല്ലിൽ ലാസ്റ്റത്തെ പി ഷെല്ലിലെ നമ്പർ ഓഫ് ഇലക്ട്രോൺ എത്രയാണ്? 6. 6 ആണ്. 6 പ്ലസ് നമ്മൾ എത്രയാണ്? 12 ആഡ് ചെയ്യുക ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം പറഞ്ഞു 12 ഗ്രൂപ്പ് കഴിഞ്ഞിട്ടാണ് പി ബ്ലോക്ക് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കാരണം തന്നെ ആ പി ഷെല്ലിലെ 6 പ്ലസ്
പന്ത്രണ്ട് നമുക്ക് ചെയ്യാം. പതിനെട്ട് പതിനെട്ട് ആർഗൺ ആർഗൺ പതിനെട്ടാമത്തെ ഗ്രൂപ്പാണ്. ഓക്കെ, പതിനെട്ടാമത്തെ ഗ്രൂപ്പ് പിരീഡ് ത്രീ ആണ്. വൺ ടു ത്രീ പിരീഡ് ത്രീ ആണ്. അടുത്ത് കുറച്ച് എക്സാമ്പിൾ നോക്കാം. ബെരീലിയം ബി ഫോർ, വൺ എസ് ടു, ടു എസ് ടു, എസ് ബ്ലോക്കാണ്. ഇതിൻ്റെ പിരീഡ് നമ്പർ ടു ആണ്, പിന്നെ ഗ്രൂപ്പ് നമ്പർ ടു ആണ്. അടുത്ത എക്സാമ്പിള് നോക്കാം. സി എ ട്വൻ്റി, വൺ എസ് ടു, ടു എസ് ടു, ടു പി സിക്സ്, ത്രീ എസ് ടു, ത്രീ പി സിക്സ്, ഫോർ എസ് ടു. ഇത് ഏത് ബ്ലോക്കാണ്? എസ് ബ്ലോക്കാണ്. അപ്പോൾ പിന്നെന്താണ് നമുക്ക് പിരീഡ് നമ്പർ, ഹയസ്റ്റ് ഷെൽ നമ്പർ നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഫോർ, ഫോർത്ത് പിരീഡാണ് കാൽസ്യം. പിന്നെ അടുത്ത് എന്താണ് എൻ്റെ ഗ്രൂപ്പ് നമ്പർ? ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുക എസ് ബ്ലോക്കിൻ്റെ ആണെങ്കിൽ എസ് ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണമാണ് നമ്മൾ നോക്കേണ്ടത്. ടു ആണ്. ചെക്ക് ചെയ്യാം. കാൽസ്യം നമ്മൾ കണ്ടുപിടിച്ച എന്തൊക്കെയാണ്? എസ് ബ്ലോക്കാണ്, അതേപോലെ ഫോർത്ത് പിരീഡാണ്, സെക്കൻഡ് ഗ്രൂപ്പാണ്, സെക്കൻഡ് ഗ്രൂപ്പാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പി ബ്ലോക്കിൻ്റെ രണ്ട് എക്സാമ്പിൾ കൂടി ചെയ്ത് കാണിക്കാം. നിയോൺ ടെണ്ണ, വൺ എസ് ടു, ടു എസ് ടു, ടു പി സിക്സ്, ഇത് പി ബ്ലോക്ക് ആണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ഇതിൻ്റെ പിരീഡ് എത്രയാണ്? ടു. പിരീഡ് ടു. പി ബ്ലോക്ക് ആയത് കാരണം പി ബ്ലോക്കിൻ്റെ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ടി ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം പ്ലസ് ട്വൽവ് ചെയ്യുക, അത് മറക്കരുത്. ഓക്കെ, പതിനെട്ട് നിയോൺ. നിയോൺ പതിനെട്ടാമത്തെ ഗ്രൂപ്പാണ്. പിരീഡ് പിരീഡ് സെക്കൻഡ് ആണ്. ഓക്കെ, പി ബ്ലോക്കാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അടുത്തത് ഒന്നുകൂടി എക്സാമ്പിൾ നോക്കാം. ബി ബ്ലോക്കിൻ്റെ ടൈറ്റാനിയം ടി ഐ ട്വൻ്റി ടു നോക്കാം. വൺ എസ് ടു, ടു എസ് ടു, ടു പി സിക്സ്, ത്രീ എസ് ടു, ത്രീ പി സിക്സ്, ഫോർ എസ് ടു, ത്രീ ഡി ടു. ലാസ്റ്റത്തെ ഇലക്ട്രോൺ അവസാനിച്ചിരിക്കുന്ന ഡി ഷെല്ലിലാണ്. അപ്പോൾ ഇത് ഡി ബ്ലോക്കാണ്, ഡി ബ്ലോക്ക്. അപ്പോൾ ഡി ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഗ്രൂപ്പ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ലാസ്റ്റത്തെ ഡി ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം പ്ലസ് എസ് ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം ഫോർ, ഫോറായിരിക്കും ഇതിൻ്റെ ഗ്രൂപ്പ് നമ്പർ. പിരീഡ് എത്രയാണ്? ഹയസ്റ്റ് ഷെൽ നമ്പർ നോക്കിയാൽ മതി. ഫോറായിരിക്കും ഇതിൻ്റെ പിരീഡ്. കണ്ടോ, ടൈറ്റാനിയം ട്വൻ്റി ടു, ഡി ബ്ലോക്ക് എലമെൻ്റ്, പിരീഡ് വൺ ടു ത്രീ ഫോർത്ത് പിരീഡ്, ഗ്രൂപ്പും വൺ ടു ത്രീ ഫോർത്ത് ഗ്രൂപ്പ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. എസ് എല്ലിലെ ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാൻ മാത്രമേ ഇതിന് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത് എസിൻ്റെ ആണ്, എസ് ബ്ലോക്കിൻ്റെ ആണെങ്കിൽ ലാസ്റ്റത്തെ എസ് എല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം, പി ആണെങ്കിൽ പി ബ്ലോക്കിൻ്റെ ആണെങ്കിൽ ലാസ്റ്റത്തെ പി ബ്ലോക്കിലെ പി ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം പ്ലസ് ട്വൽവ് ചെയ്യുക, അത് വിട്ടുപോയത്. പി ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം പ്ലസ് ട്വൽവ്. ഡി ബ്ലോക്കാണെങ്കിൽ ലാസ്റ്റത്തെ ഡി ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം എസ് ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണവും കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.